Welcome viewers. We wish you a happy International Women's Day. விமென்ஸ் டே தாட்டா தமிழ், மலையாளம், தெலுங்கு, ஹிந்திக்காரங்க என்ன சொல்றாங்கன்னு பார்ப்போமா? வணக்கம், அனைவருக்கும் சர்வதேச மகளிர் தின நல்வாழ்த்துக்கள். என்னுடைய பேர் ஸ்ரீயகிலா. நான் ப்ரொப்ரைட்டர் ஆஃப் ஸ்ரீயகிலா சில்க்ஸ். இது பாத்தீங்கன்னா முழுக்க இந்த ஸ்ரீயகிலா சில்க்ஸ் நானே கஷ்டப்பட்டு உருவாக்குனது தான். எல்லா வீட்லயும் இருக்கிற மாதிரி எனக்கும் பாத்தீங்கன்னா குழந்தைகள், வீடு பொறுப்பு, ஹஸ்பண்ட் எல்லாத்தையும் பாத்துக்கிற பொறுப்புகள் இருந்தாலும் எனக்குள்ள இருந்த அந்த கனவை நான் நிறைவேற்றுறதுக்காக மிக கஷ்டப்பட்டு நான் இதை உருவாக்குனது. இது மாதிரி உங்க மனசுலயும் இந்த மாதிரி ஏதோ ஒரு கனவு இருக்கும், ஏதோ ஒரு லட்சியம் இருக்கும். ஆனா அதை நோக்கி ஓட முடியாம மற்ற விஷயங்கள்னால உங்களால ஓட முடியாம இருக்கும். பட் ஆனா நான் ஒண்ணு சொல்றேன், ஃபர்ஸ்ட் ஸ்டெப் எடுத்து வைக்கிறது கொஞ்சம் கஷ்டம்தான். அதுக்கப்புறமா நமக்கு அதுவே உத்வேகத்தையும் பழக்கத்தையும் கொடுக்கும். அப்புறமா 2வது ஸ்டெப் 3வது ஸ்டெப் எடுத்து வைக்கிறது நமக்கே பழகிடும், சேலஞ்சிங்கா ஆயிரும். ஸோ கண்டிப்பா உங்களுக்குள்ள இருக்கிற அந்த பேஷனை கொண்டு நீங்களும் മുന്നേറണം. നമസ്കാരം, ഞാൻ ബിന്ദു ജോസഫ്. വ്യത്യസ്തമായ 5 മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീയാണ്. ഇന്റർനാഷണൽ വുമൻസ് ഡേയിൽ എല്ലാവർക്കും എൻ്റെ ആശംസകൾ. ഈ ഭൂമിയിൽ എത്ര തവണ മനുഷ്യജന്മം എടുത്താലും അതൊരു സ്ത്രീയായി ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഏറ്റവും ബേസിക്കായിട്ട് ഞാനൊരു അധ്യാപികയാണ്, അതിലുപരി ഞാനൊരു കർഷകയാണ്, ഒരു സംരംഭകയാണ്, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്, ഒരു ട്രെയിനറാണ്. ഇതിലെല്ലാത്തിനും ഉപരിയായിട്ട് ഞാനിപ്പോൾ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൈക്കോളജിയിൽ ഞാനൊരു PhD ആസ്പിറൻറ്റ് കൂടിയാണ്. അപ്പോൾ ഇത്തരം മേഖലകൾ, നമുക്ക് വ്യത്യസ്തമായ മേഖലകൾ ഒന്നിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന മൾട്ടി ടാസ്കിംഗ് ആയിട്ടുള്ള ഏതൊരു ജോലിയും ചെയ്യാൻ ഏതൊരു സ്ത്രീക്കും കഴിയും എന്നുള്ളതാണ്. നിസ്സാരക്കാരിയായി എനിക്ക് കഴിയുമെങ്കിൽ ഈ ഭൂമിയിൽ ആർക്കും അത് കഴിയുമെന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ എല്ലാം ഒരു അംഗീകാരം എന്നോണം എനിക്കിന്ന് ഒരു ദീനദയാൽ പണ്ഡിറ്റ് ഉപാധ്യായ കൃഷി പുരസ്കാർ ICARൻ്റെ നാഷണൽ അവാർഡുണ്ട്. പിന്നെ അസറ്റിൻ്റെ ദ ബെസ്റ്റ് ടീച്ചർ അവാർഡുണ്ട്. നല്ലൊരു ഇൻഫ്ലുവൻസർക്കുള്ള യൂട്യൂബിൻ്റെ സിൽവർ പ്ലേ ബട്ടൺ അവാർഡുമുണ്ട്. അപ്പം ഇതിലെല്ലാം ഞാൻ സന്തോഷിക്കുകയും അതോടൊപ്പം ലോകത്തിനൊരു മെസ്സേജ് കൊടുക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത് ഇതാണ്: സ്ത്രീ എന്ന് പറയുന്നത് ഒരിക്കലും അബലയല്ല. അവളുടെ കാലിബർ, അതിൻ്റെ ഒരു 5% പോലും നമ്മൾ ఉపయోగപ്പെടുത്തിയിട്ടല്ല നമ്മൾ ഈ ഭൂമിയിൽ നിന്നും പോകുന്നത് ఎన్నుള്ളതാണ്. నమస్కారం. యాజ్ అ విమెన్ నా ఒక సంతోషం అనేది నేను అనుకునింది, నేను అనుకున్నప్పుడు చేసేదే నా ఒక సంతోషం. మెనీ ఆఫ్ ద పీపుల్ అవుట్ దేర్, దండి మందికి ఈ ఒక ఆపర్చునిటీ దొరకడం లేదు వాళ్ళు అనుకునింది అనుకున్నప్పుడు చేసేకి. సో యాజ్ అ విమెన్ ఐ am very happy when I do what I wish to do. Thank you all. Wish you all a very happy Women's Day. हाँ, यह सच है कि बीता हुआ कल, आज और आने वाले कल में भी नारी आगे बढ़ती ही जा रही है। को अंतर्राष्ट्रीय महिला दिवस की शुभकामनाएं।